എല്ലാവർക്കും അമ്മേനെ വേണം, അമ്മേനെ എല്ലാവരും ഉപയോഗിക്കും. പക്ഷേ അമ്മ പറയുന്ന ഗൗരവമായ കാര്യങ്ങൾ ആരും അനുസരിക്കില്ല. പത്ത് പ്രമാണങ്ങൾ കൃത്യമായി അനുസരിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ കുംഭസാരിച്ച് പാപോധനം നേടി നിങ്ങളുടെ ഹൃദയം വെടുപ്പാക്കിയാൽ അമ്മയുടെ വിമല ഹൃദയം കിടക്കും. അറിവോടെ നമ്മൾ കുരിശി തറക്കുകയാണ്, അറിയും, മനസ്സിലാവുണ്ടോ? ഹൃദയം കഠിനമാണ്, അനുതാപമൊന്നും. പക്ഷേ വിമല ഹൃദയം കിട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം മാറും. വിശുദ്ധ കുർബാനയെ അവഹേളിച്ചാൽ നിന്ദിച്ചാൽ എന്താ സംഭവിക്കുന്നല്ലോ, നമ്മുടെ ഹൃദയം കഠിനമാവുക. Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus. Sancta Maria, Mater Dei, ora pro nobis peccatoribus, nunc et in hora mortis nostre. Amen. Ave Maria. നിങ്ങൾ വചനം വായിക്കുന്നത് ന്യൂസ് പേപ്പർ വായിക്കുന്ന പോലെ നിങ്ങൾ വായിക്കുന്നില്ല. വചനം എന്ന് പറയുന്ന വചനം നിങ്ങൾ വായിക്കണം. നമ്മുടെ നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ ബോഡിയിൽ ആ വചനം നിങ്ങളെ സ്പർശിക്കണം. കാരണം വചനം അയച്ചാണ് അവൻ സുഖപ്പെടുത്തുന്നത്. നിങ്ങളും വചനം, ദൈവമക്കളാണ് നിങ്ങൾ. നിങ്ങൾ വചനം വായിക്കുമ്പോൾ വചനം നിങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും സ്പർശിക്കണം. ശരീരത്തെ സ്പർശിക്കുമ്പോൾ നിങ്ങൾക്ക് സൗഖ്യം കിട്ടും. ഹല്ലേലൂയ. വചനം എന്താണ്? വചനം അയച്ചാണ് അവരെ സൗഖ്യപ്പെടുത്തിയത്. ആ വചനമൊന്നും നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കുമ്പോഴാണ്. അപ്പോൾ വചനം ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ വായിക്കില്ല, വളരെ സ്ഫടിക സ്ഫുടകമായിട്ട് വായിക്കണം, വളരെ കൃത്യമായിട്ട്. അവർ ചെന്ന് എന്നെ എതിർത്തവരുടെ ജഡങ്ങൾ കാണും, അവയിലെ പുഴുക്കൾ ചാവുകയോ അവരുടെ അഗ്നി ശമിക്കുകയോ ഇല്ല. എല്ലാവർക്കും അത് ഒരു ഭീഭത്സ്യ ദൃശ്യമായിരിക്കും. എന്നുവെച്ചാൽ കെടാത്ത തീയിൽ ചാവാത്ത പുഴുവിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവുള്ളവനാണ് എൻ്റെ അപ്പൻ. ഈ പുഴുവിൻ്റെ കൂടെ കിടക്കേണ്ടവരും ദിനാ പകൽ ചൊറിയും, മനസ്സിലാവണ്ടോ? അപ്പൊ ഈ ഈ ഈ ചൊറിച്ചലിനെ ഓർത്തെങ്കിലും നിങ്ങൾ സ്വർഗത്തിൽ പോകും. അവനിങ്ങനെ ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഒരു ഒരുക്കം രണ്ട് നരകത്തിൽ പോകുന്നവർക്കുള്ള പണി എന്തിനാന്ന് വെച്ചാൽ ഈ അഗ്നി കൊണ്ടുവിടലാണ്, മനസ്സിലാവണ്ടോ? അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഒരുങ്ങി സ്വർഗത്തിൽ പോവാ, അതല്ലെങ്കിൽ അറിവോടെ എവിടേക്ക് പോവാ? നരകത്തിൽ പോവാ. പ്രൈസ് ദ ലോർഡ്. ഈ ധ്യാനത്തിൻ്റെ ലക്ഷ്യം, യു വിൽ മേക്ക് എ ഡിസിഷൻ. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നിങ്ങൾ എവിടേക്കാണ് പോകണമെന്നുള്ളത്. നിങ്ങൾ നരകത്തിലേക്കാണോ പോണേ, സ്വർഗത്തിലേക്കാണോ പോണേന്നുള്ളത് നിങ്ങൾക്കൊരു തിരിച്ചറിവ് തന്നിട്ട് ഇവിടെ നിന്ന് വിടണമുള്ളൂ. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. നിങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കണം എന്നുള്ളതും എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കണേന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ സ്വർഗത്തിൽ പോകണം സ്വപ്നം കണ്ടുകൊണ്ട് നരകത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ അട്ടിമറിഞ്ഞില്ലെങ്കിൽ റിവേഴ്സ് തിരിച്ചു നടക്കണം. അതുപോലെ നിങ്ങൾ നടന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ പോകുന്ന സ്വപ്നം കാണുന്നു, വാസ്തവത്തിൽ നിങ്ങൾ നരകത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മറ്റൊരു ഭാഗം പറയുകയാണെങ്കിൽ യേശു ക്രിസ്തു വരും എന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ വാസ്തവത്തിൽ അതിക്ക് മുമ്പ് വരുന്ന സഭ പറയുന്ന, ബൈബിൾ പറയുന്ന എതിർ ക്രിസ്തു വരും. അവനെ നിങ്ങൾ മിശിഹ ആണെന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങൾ അവനെ ആരാധിച്ച് നിങ്ങൾ നഷ്ടപ്പെടുന്നു. CCC 675 കൃത്യമായിട്ട് സഭ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ ദുരന്തം നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ ഉണരുക. ഇപ്പോൾ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം മാറ്റിമറിക്കണം. നിങ്ങൾക്ക് ആത്മരക്ഷയാണ്, ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചതെങ്കിൽ, നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചത് ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണോ അതോ പണം സമ്പാദിക്കാനും സുഖമായ ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കാനും ആണോ എന്നുള്ളതൊക്കെ നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. പൗലോസിലെ 1 കൊരിന്ത്യസ് 15:19 പറഞ്ഞതുപോലെ അങ്ങനെ ആവാതിരിക്കട്ടെ. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്താണ് പൗലോസിലെ പറഞ്ഞത്? ജീവിതത്തിന് വേണ്ടി മാത്രം യേശു ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എല്ലാ മനുഷ്യരെക്കാളും ദൗർഭാഗ്യരാണ്. പൗലോസിലെ വളരെ ജെന്റിൽമാനാണ്. ഞാനാണ് എഴുതിയിരുന്നത്, ഞാൻ പറഞ്ഞതന്നെ, നിങ്ങൾ മൃഗങ്ങളാണ്, മൃഗതുല്യമാണ്. ഇന്നും കുടിച്ച് ചാവുക എന്നുള്ളത് മൃഗത്തെ സംബന്ധിച്ചാണ്. അങ്ങനെയൊക്കെ ഇത്തിരി നല്ല ലാംഗ്വേജ് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ അങ്ങനെ എഴുതി. ഞാനായിരുന്നെങ്കിലോ
ഈ ലോക ജീവിതത്തിന് വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ മൃഗത്തിന് തുല്യമാണ്. തിന്ന് മുടിച്ച് ചാവാന്നുള്ളത് മൃഗങ്ങൾക്കാണ്. മനസ്സിലാവുന്നു? അവർക്ക് വല്ല അടുത്ത ജീവിതത്തെ കുറിച്ച് പ്രത്യാശയില്ല. മൃഗങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കുക. വിമലകൃതിയ, അതായത് വിമലകൃതിയ പ്രതിഷ്ഠ ധ്യാനം, മരിയൻ ധ്യാനം എന്നൊക്കെ പലരും അങ്ങനെ കേൾക്കുമ്പോൾ ഈ മാതാവിനെ കുറിച്ചുള്ളതാണ് എന്നുള്ള ഈ ധ്യാനം ഇങ്ങനെ കേൾക്കാം. അപ്പോൾ അമ്മമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് അമ്മമാരെ കുറിച്ചുള്ള കൺസെപ്റ്റ്? എങ്ങനെയാണ് അമ്മമാർ? പാവം അമ്മമാർ വിഷമിച്ചേക്കും, ശ്രുതിയായിരിക്കട്ടെ. ഈ അമ്മമാരെ എല്ലാവർക്കും വേണം, എല്ലാവരും അമ്മേനെ ഉപയോഗിക്കും, അതൊരു സത്യമല്ലേ? ഒരു വീട്ടിലെ എല്ലാവർക്കും അമ്മേനെ വേണം, അമ്മേനെ എല്ലാവരും ഉപയോഗിക്കും. പക്ഷേ അമ്മ പറയുന്ന ഗൗരവമായ കാര്യങ്ങൾ ആരും അനുസരിക്കില്ല. മോളെ നീ സന്ധിക്ക് സിനിമയ്ക്ക് പോകണ്ട, പിന്നെ ആര് പറഞ്ഞാലും ഞാൻ പോകും, ഞാൻ പറഞ്ഞു പോയി, ഞാൻ പോകാണ്ടിരിക്കില്ല, അനുസരിക്കില്ല. അമ്മമാരെ എല്ലാവർക്കും വേണം, എല്ലാവരും ഉപയോഗിക്കും, പക്ഷേ അമ്മമാരെ ആരും. ഇത് തന്നെ പരിശുദ്ധ അമ്മയുടെയും അവസ്ഥ. എല്ലാവർക്കും എല്ലാ കാര്യം കാണാൻ വേണ്ടിയിട്ട് അമ്മ വേണം. അമ്മ പറയും, മോളെ നീ വൃത്തിയായിട്ട് വസ്ത്രം ധരിക്കും, പിന്നെ എന്താ ഇനി കുഴപ്പം? ചുടിദാറ് ലാച്ചയാക്കിയത് ഞാനാണ് അതിന് ഉത്തരവാദി. മനസ്സിലാവുണ്ടോ? ചുടിദാറ് ഇപ്പം ലാച്ചയായിട്ട് മാറി, ലാച്ചയായിട്ട് മാറി എൻ്റെ പ്രത്യേകത അല്ലയോ? ലാച്ചയായി ഇപ്പം എന്താ സംഭവിച്ച ചുടിദാറിന്? ഉടുത്തോരെ ഉടുപ്പിച്ചവരെ കണ്ടറല്ലേ? എൻ്റെ ദൈവമേ, ലാച്ചയായിപ്പുണ്ടായ സംഭവം നിങ്ങൾക്കറിയില്ല. പിള്ളേർ പറയും എനിക്ക് ലാച്ച മതി, ലാച്ച മതി. എന്താ ലാച്ച പറഞ്ഞതിനർത്ഥം? ഈ ലാച്ചയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചുടിദാറിൻ്റെ അരമീറ്റർ തുണി കുറയ്ക്കുന്നു. ഇതിനെ മുട്ടിൻ്റെ താഴെ ഉണ്ടായിരുന്നതാണ്, അതിനെ മുട്ടിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഷർട്ടിൻ്റെ പരുവത്തിലാക്കുന്നു. സൈഡ് കട്ടിങ്, അടിമി ലോലമായ വസ്ത്രം, അതിട്ടിട്ട് ചമക്ക് ചമക്ക് ചലോ. പറഞ്ഞ് മനസ്സിലായോ? തിരികല്ല് കൊണ്ട് കർത്താവ് വരണ്ടെന്നുള്ള ഓർക്ക കഴുത്തിലിട്ടിട്ട് ആഴമുള്ള കടലിൽ വലിച്ചെറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രൈസ് സലോ. പറഞ്ഞ് മനസ്സിലാവുണ്ടോ? പറയണത് മനസ്സിലാവുണ്ടോ? അപ്പൊ സൈക്കോളജി പഠിച്ചവരൊക്കെ പറയാം, നിങ്ങൾ കണ്ണിൻ്റെ കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് നോക്കണേ, നിങ്ങളുടെ കണ്ണിൻ്റെ ദൂഷ്യമാണ്. മനസ്സിലായോ? നിങ്ങളുടെ കണ്ണ് ശരിയല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൽ തെറ്റ് കാണാൻ പറ്റുന്നത്. പ്രൈസ് സലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ അത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ മാതാവിൻ്റെ ഭക്തി ഭക്തി പറയുകയും ചെയ്യും, മാതാവ് അങ്ങനെ ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള വസ്ത്രമൊക്കെ ഇട്ടിട്ട് ലാച്ചയും പാച്ചയൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ശരീരം കാണിച്ച് പ്രത്യക്ഷപ്പെട്ടതായിട്ട് ഞാൻ പടങ്ങളിലൊന്നും കണ്ടിട്ടില്ല. ക്ലൈമറ്റിൽ എന്ത് ചെയ്യാനാണ്? ചൂട് ക്ലൈമറ്റിൽ ഈ പട്ടും സിൽക്കും ഈ സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കും, ഭയങ്കര ചൂടാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പരമാവധി പുറമ്പോക്ക് ഇട്ടിട്ട് ഒരു നൂലട ഇങ്ങനെ ഇട്ട് വെട്ടും. എന്നിട്ട് മാതാവിൻ്റെ അടുത്ത് വിജു എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് നിൽക്കണ കാണുന്നുണ്ടല്ലോ, അല്ല പണ്ടൊക്കെ ആയിരുന്നെങ്കിലല്ലോ എനിക്ക് പ്രശ്നമല്ലോ. അത് മാതാവിനോട് ഭയങ്കര ഭക്തി. ആണ് മാതാവിൻ്റെ അടുത്തോണ്ട് ഇതാണ് ഇതാണ് ഈ പറയണത്, ഇതാണ് ഈ പറയണത്. നമ്മൾ ഈ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയും ഇത് ഇത് എന്തായി മാറി എന്നൊരു ഭയങ്കര ദുരന്തമായി മാറിയ പോലെയാണ്. ഇത് ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയാണോ? അതിനും ഭയങ്കര ഭക്തരാണ്, അതിനും മാതാവിനോട് ഭയങ്കര ഭക്തി. അവിടെ ചെന്നൊക്കെ പ്രാർത്ഥിക്കും. ആഭരണ ഭ്രമം, വസ്ത്രഭ്രമം. വസ്ത്രമാണ് ഞാൻ പറഞ്ഞില്ല, ഒന്നേകാൽ മീറ്ററിൻ്റെ സ്ഥാനത്ത് കാൽ മീറ്റർ 30-35 സെൻറ്റിമീറ്റർ തുണിയൊക്കെ മേടിക്കാം. അതിൻ്റെ ആവശ്യമില്ല, ഇതന്നെ കൂടുതലാണ് ടൈലർ പറയണേ. പ്രൈസ് സ്ഥലം. ഇത്രയും ഏക്കർ സ്ഥലം പുറമ്പോക്കാക്കിയിട്ടിട്ട് ബ്ലൗസ് തയ്ക്കാൻ ഇത്ര തുണി വേണ്ടെന്ന് പറയണവർ. പ്രൈസ് സ്ഥലം. ഹല്ലേലൂയ. ഇതൊക്കെ വളരെ ഹോറിബിളാണ്. രണ്ടും ഒന്നിച്ച് പോവില്ല. നമ്മൾ മരിയ ഭക്തരാണ്, മാതാവിൻ്റെ ഭക്തിയാണ്, മാതാവിനെ അനുകരിക്കുന്നത് എന്ന് പറയുകയും നമ്മൾ ജീവിതത്തിൽ വസ്ത്രധാരണം ഇങ്ങനെ ആഭരണ ഭ്രമം ആ ഭ്രമം ഈ ഭ്രമം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ പറ്റില്ല കേട്ടോ. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എനിക്കറിയാം മുമ്പ് ഈ ചുരിദാറിനെ സൈഡ് കട്ടിങ് അരമീറ്റർ കട്ട് എടുത്തിട്ട് സൈഡ് കട്ട് ചെയ്തു. പണ്ട് നമ്മൾ അമ്പറല കട്ട് പോലെ ആയിരുന്നല്ലോ, അങ്ങനെയല്ലേ? അങ്ങനെ അപ്പം എന്ന് പറയുന്നത് ഒരു ഫ്രീ ആയിട്ട് ഇരിക്കുക, ഒരു കുഴപ്പമില്ലായിരുന്നു. അണ്ട് ഈ അരമീറ്ററാണ്, അരമീറ്റർ തുണിയാണ് പോയി കഴിഞ്ഞപ്പോൾ എന്തായി? ഇറുകി. എന്നിട്ട് ഇവിടെ ഒരു കട്ടിങ്ങാ വെച്ചു. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു നിന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ഉള്ളിൽ ലെഗിൻസ് ഉപയോഗിക്കണേ. അപ്പോൾ ഈ ഗൾഫിലൊക്കെ ഈ ലെഗിൻസ് എന്ന് പറഞ്ഞാൽ അവർ ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന അടിവസ്ത്രമാണ്. അതിപ്പോൾ എന്തായി? എക്സ്റ്റേണലായി. ആ എന്നിട്ട് ഇവിടെ അങ്ങോട്ട് പൊളിച്ചു. പൊളിച്ചു ആദ്യം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊളിച്ചു കഴിഞ്ഞ ചരിത്രം, ഞാനിത് ആദ്യമേ തുടങ്ങി പ്രസംഗിക്കുന്ന ഒരാളാണ്. പ്രൈസ്തലോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്ന ആരെയും അറിയാലോ. അല്ലെങ്കിൽ ഇവിടെ പിടിച്ചിൽ തുടങ്ങി, ഇവിടെ പിടിച്ചിട്ടേ ഇരിക്കുള്ളൂ.
അങ്ങനെ പിടിച്ചിട്ട് അങ്ങനെയല്ലേ. അത് കഴിഞ്ഞ് പിടിച്ച് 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 നാണം കെട്ടവൻ എന്താക്കി, അവന് അവനെന്തായി, പിന്നെ നാണല്ലേ ഉണ്ടായി, പിന്നെന്തായി, പിന്നെ അത് പഠിപ്പിച്ച് പഠിപ്പിച്ച് എന്തായി, ഇപ്പം പിടിക്കലൊക്കെ വിട്ടു, ഇപ്പോൾ ഫ്രീ ആയി, ഇപ്പോൾ എന്തായി, ഒരു ഫ്രീ ആയിട്ടുള്ള ഡ്രസ്സ് വേണം. പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. ഇപ്പോൾ ഇവിടം വരെ കട്ട് ചെയ്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് ലെഗിൻസ് ഇട്ടു, എന്താ സ്ഥിതി. പ്രൈസ് ദ ലോർഡ്. നരകത്തിൽ എങ്ങനെ വല്ല നല്ല സ്ഥാനം കിട്ടുമെന്നുള്ളത് ഒന്ന് ലൂസിഫറിനെ വിളിച്ചൊന്ന് ചോദിച്ചു. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ബുക്ക് പോവാം, ഒരു പൊസിഷൻ നല്ലത് കിട്ടാൻ. പ്രൈസ് ദ ലോർഡ്. കാരണം എത്ര പേരെ പഴപ്പിക്കണേന്ന് അറിയോ. ഇന്നലെ ഒരു അച്ഛൻ പ്രസംഗിക്കാനായിട്ട് ഞാൻ ഒരു സഹോദരൻ സഹോദരനെ പഴപ്പിച്ച് കൊണ്ടുവന്ന് അബോർട്ട് ചെയ്യാൻ നിർത്തിയേക്കണു, ജീസസ് വീട്ടുകാർ അതിൻ്റെ കാല് പിടിക്കണം, കൊച്ചിനെ തന്നാൽ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം വന്നിട്ട് പറയണേ എന്താ എന്താണ് സംഭവം എന്നറിയാമോ, ഇവിടെ ഇവിടെ വയറ്റിലുള്ള കൊച്ച് ആംഗ്ലയാണ്, അച്ഛൻ പറയാണ് അച്ഛൻ്റെ അടുത്താണ് കൗൺസിലിങ്ങിന് വന്നേ. അപ്പോൾ ആംഗ്ലക്കാരൻ കണ്ട മോനെ നീ എന്ത് വെട്ടിത്തരണായി കാണിച്ചേ, എൻ്റെ എൻ്റെ അച്ഛൻ എന്ത് പറയാനാ, എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോയി കഴിഞ്ഞാൽ അവളൊരു ഇച്ചിരിക്കോളുള്ള അണ്ടർവെയറിട്ടുകൊണ്ട് വീട്ടിൽ കിടക്കണേ. അതേമാതിരി പ്രകോപനം വർത്തറാണ് എൻ്റെ ചേച്ചി വീട്ടിൽ ധരിക്കുക. എന്ത് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞില്ല കേസ്. പ്രൈസ് ദ ലോർഡ്. നല്ല വേളാങ്കണി ചെന്നപ്പോൾ ഒരു അച്ഛൻ, ആനണി അച്ഛൻ, ഇംഗ്ലീഷിലുള്ളൊരു അച്ഛനുണ്ട് കൊല്ലത്തുള്ളത്. അച്ഛൻ പറഞ്ഞു നിക്കറിട്ടുള്ള ഒറ്റെണ്ണം ഒറ്റ പെൺകുട്ടികൾ കുർബാന സ്വീകരിക്കാൻ പറയരുത് കേട്ടോ. കാരണം പലരും അണ്ടർവെയറാണ്, വെറുതെ അല്ല ആൾക്കാർ ഇപ്പം അതിനെപ്പറ്റി പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഈ കാണിക്കനെ കണ്ടിട്ട് വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി കണ്ടിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലായി ഇതൊക്കെ വെറും ജീവിതത്തിലില്ലാത്ത ഒരു പരിപാടി, ഇവർ പറയണതൊന്നും ശരിയല്ല എന്നുള്ളതാണ് മറ്റുള്ളവർ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വിശുദ്ധ കുർബാന യേശുവാണെന്നുള്ളതും യേശു നമ്മളെ വിശുദ്ധീകരിക്കാൻ വരുന്നതാണെന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ കാണുന്നില്ല, അതുകൊണ്ടാണ് അവർ പറയണേ. സമയത്ത് അതിൽ വീഴുന്ന ഓരോ പൊടി, ഓരോ പൊടിയും ഈശോയാണ്. അതിൻ്റെ സ്പിരിച്വൽ ഫോട്ടോ എന്തെങ്കിലുമുണ്ട്, അതായത് ആ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കയ്യിലിട്ട് വായിൽ ഇങ്ങനെ കൊടുക്കുമല്ലോ, നാവിൽ കൊടുക്കാണ്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അവിടെ പൊടി വീണ് വരുന്നവരും പോകുന്നവരും അവിടെ ഈശോനെ ചവിട്ടിക്കൂട്ടി രക്തമുള്ള ഒരു സ്പിരിച്വൽ ഫോട്ടോ ഞാൻ സൂചിച്ചിട്ടുണ്ട്. ഒരു പൊടി ഈശോയാണ്, ആണല്ലേ. അപ്പോൾ നിങ്ങൾ ഈ കൈകളിൽ സ്വീകരിക്കുമ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ഒരിക്കൽ എൻ്റെ മോളൊക്കെ ഞാൻ പറഞ്ഞു എൻ്റെ മോ ഈ വേദപാഠത്തിൽ ഇവരെങ്ങനെ മേടിക്കാൻ എങ്ങനെ പഠിപ്പിച്ചാണ് ഇടത് കയ്യിൽ സ്വീകരിക്കുക എന്നിട്ട് വലത് കയ്യിൽ എടുത്ത് തിന്നാം. ഞാൻ പറഞ്ഞു ഒരു ഒന്നും അറിയാത്ത ഒരു ജാതിയിൽ ഒരാൾക്ക് ഒരു ഒരു സമ്മാനം 10 രൂപ കൊടുപ്പിക്കുകയാണെങ്കിൽ, ഒരു കൊച്ചിനെ കൊണ്ട് കൊടുപ്പിക്കുകയാണെങ്കിലും വലത് കൈ കൊണ്ട് കൊടുപ്പിക്കും. വലത് കയ്യിലാണ് സ്വീകരിക്കുക. ചാളന കയ്യിൽ ഈശോനെ സ്വീകരിക്കുന്നത്, എന്നിട്ട് നമുക്ക് പറയണത് നമുക്ക് വിശുദ്ധ കുർബാനയോട് ഭക്തിയുണ്ടെന്ന്. ക്ഷാളനക്കൈ. വില് യു റിസീവ് എനിത്തിങ് ഇൻ ദിസ് ലെഫ്റ്റ് ഹാൻഡ്? നിങ്ങൾ ആർക്കെങ്കിലും ഇടത് കൈ കൊണ്ട് എന്തെങ്കിലും കൊടുക്കുമോ? നിങ്ങൾ ഇടത് കയ്യിൽ സ്വീകരിക്കുന്നത് ആരെയാ? ജീവിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയാണ്. ഹൗ ഡാർ. അതിന് നമ്മൾ പറഞ്ഞു വിശുദ്ധ കുർബാനയോട് ഭക്തിയുണ്ട്, വിശുദ്ധ കുർബാന എനിക്കറിയാം, അവനറിയാം, എനിക്കറിയാം എന്ന് നമ്മൾ പറയുന്നു. ഇത് മറ്റുള്ളവർക്ക് നമ്മൾ ഈ പറയുന്ന കഥകളൊന്നും അവർക്ക് എന്തല്ല, സ്വീകാര്യമല്ല. നമ്മളുടെ ഈ ആന സംസ്കാരം മറ്റുള്ളവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ആനയ്ക്ക് കാണിക്കാൻ പല്ല് വേറെ, തിന്നാൻ പല്ല് വേറെ. ക്രിസ്ത്യാനി ഈ കാണിക്കുന്നതുള്ളൂ, ഒന്നുമില്ലാന്ന് ആൾക്കാർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പം ആരെങ്കിലും ക്രിസ്ത്യാനി ഉണ്ടോയെന്നാണ് ഇപ്പോഴത്തെ പീഡന ഈ ഉഗ്രപീഡനത്തിലൂടെ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടോയെന്ന്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുണ്ടോയെന്നുള്ളത്. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ വിശുദ്ധ കുർബാനയെ അവഹേളിച്ചാൽ നിന്ദിച്ചാൽ എന്താ സംഭവിക്കുന്നല്ലോ, നമ്മുടെ ഹൃദയം കഠിനമാവുകയാണ്, അനുതാപമില്ലാത്തൊരവസ്ഥ വരും. നമ്മുടെ അവസ്ഥ ഹെബ്രായർ 6:4-6 നമ്മുടെ അവസ്ഥ. നമുക്ക് അനുതാപമില്ല, അനുഷ്ഠാനമായി മാറിയിരിക്കുക നമ്മുടെ കുദാശ പരികർമ്മങ്ങൾ. ഹെബ്രായർ 6:4-6 എന്താ പറയുക, ഒരിക്കൽ പ്രകാശം ലഭിച്ചവർ വീണു പോവുകയാണെങ്കിൽ അവരെ പശ്ചാത്താപത്തിലേക്ക് ആനയിക്കുക അസാധ്യമാണെന്ന് വചനം പറയുന്നു. നമുക്ക് പശ്ചാത്താപമില്ല, ചടങ്ങാണ്, ചടങ്ങ് കുമ്പസാരം, ചടങ്ങ് കുർബാന സ്വീകരണം.
പശ്ചാത്തപിക്കുക എന്ന് പറഞ്ഞാൽ മാമോദിസ വാഗ്ദാനം പൂർത്തീകരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അർത്ഥം. പിശാചിനെയും പിശാചിൻ്റെ ആഡംബരങ്ങളെയും വെറുത്തുപേക്ഷിക്കുക എന്ന മാമോദിസയിലെ വാഗ്ദാനത്തിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് പശ്ചാത്താപത്തിൽ ജീവിക്കുക എന്നാണ് അർത്ഥം. പക്ഷേ ഹെബ്രായർക്കാർക്ക് ലേഖനത്തിൽ പറയുകയാണ് നമ്മുടെ അവസ്ഥ അതാണ്, ഒരിക്കൽ പ്രകാശം ലഭിച്ചവർ വീണു പോവുകയാണെങ്കിൽ അവരെ പശ്ചാത്താപത്തിലേക്ക് കൊണ്ടുപോകാൻ അസാധ്യമെന്ന് പറയുകയാണ്. എന്താ കാരണം? എഴുതിയിരിക്കുകയാണ് അടുത്ത വചനം, അവർ ദൈവപുത്രനെ സോമനസ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ എന്താവും? വീണ്ടും കുരിശിൽ തറയ്ക്കുമ്പോൾ നമ്മളെ ഹൃദയം യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവുണ്ടോ? വിശുദ്ധ കുർബാന എല്ലാവരും മുട്ടുകുത്തി നല്ല ഭക്തിയോടെ നിങ്ങൾ സ്വീകരിക്കണം. വരാനിരിക്കുന്ന ദിനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ചിന്തയില്ല. യഹൂദർക്ക് സംഭവിച്ചതുപോലെ തന്നെ പ്രവചനങ്ങളിൽ വിശ്വസിക്കാത്ത ദുരന്തം നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ. എല്ലാ പ്രവചനങ്ങളും അവരുടെ അടുത്തുണ്ടായിട്ടും അവർ വിശ്വസിച്ചില്ല. അത് തന്നെ നമുക്കും സംഭവിക്കാതെ സാധ്യതയുണ്ട് എന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ. നിങ്ങളൊന്നും അതിൽ പെടാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ പ്രതിഷ്ഠയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിച്ചെടുക്കാൻ നമുക്ക് വിശദമായ ഒരു ഒരുക്കം ആവശ്യമുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഇതുവരെ കേട്ട കാര്യങ്ങളനുസരിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് ഒന്ന് ഒരുങ്ങണ്ടേ? വേണ്ടേ? എന്തെല്ലാം തരത്തിൽ നമുക്ക് നമ്മളെ കബളിപ്പിച്ച് അവൻ നമ്മളെ കൊണ്ട് പ്രമാണ ലംഘനങ്ങൾ നടത്തി എന്നൊക്കെ നമുക്കറിയണ്ടേ? വേണ്ടേ? എന്നാലാണ് നമുക്ക് ഈ കഠിന ഹൃദയം ഫെബ്രുവരി 6, 4, 6 മാറി നമ്മുടെ മാംസള ഹൃദയമാവും. മാംസള ഹൃദയമായാലാണ് എസക്കിയൽ പ്രവാചകൻ്റെ വാഗ്ദാനം 36:25-26:27 പുതു മാംസള ഹൃദയത്തിൽ പുതു ചൈതന്യം. ആ പുതു ചൈതന്യം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുന്നവരായി മാറും. ഇപ്പോൾ മാംസള ഹൃദയം വേണം, പുതിയ പുത്തൻ അഭിഷേകം വേണം, എന്നാൽ മാത്രമേ നമ്മൾ കൽപ്പനകളനുസരിക്കുന്നവരായി മാറുള്ളൂ. ഇപ്പം നമ്മൾ കൽപ്പനകൾ മനപ്പാഠം പഠിച്ച് ലോഗോസ് ക്രിസ്തിൽ പേര് വരുത്തി സണ്ടേശാലോമിലും സത്യദീപത്തിലും പടം വരുത്തി നമ്മൾ നിന്നു, പക്ഷേ കൽപ്പന അനുസരിക്കുന്നവരല്ല. കൽപ്പന കണപ്പാഠം പഠിച്ചിട്ട് എഴുതിയിട്ട് എന്ത് മാർക്ക് മേടിക്കുന്നു? A+ AA+ ഒക്കെ മേടിക്കുന്നു. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. അങ്ങനെ മനസ്സിലാവുണ്ടോ? ഈ ലോഗോസ് ക്യൂസിൽ A+ കിട്ടുന്നവർ എത്ര പേര്? 10 കൽപ്പന അനുസരിക്കുന്നവരുണ്ട്. 10 കൽപ്പന അനുസരിക്കാൻ താല്പര്യമുള്ള നിങ്ങൾ എല്ലാവരെയും കാണുകയാണെങ്കിൽ അവരുടെ ഫോൺ നമ്പറോ എനിക്കൊന്ന് തരാമോ? നിങ്ങൾ നോക്കിയിട്ട് വേണ്ട, അവൻ അനുസരിക്കണമെന്നൊക്കെ നോക്കിയിട്ട്. പഴയ പണ്ടത്തെ ഭാഷയിൽ പറയണി മഷിട്ട് നോക്കിയാൽ 10 കത്തോലിക്കാരെ കിട്ടാനില്ല. 10 കൽപ്പന അനുസരിക്കണം. സാപത്ത് ആചരിക്കുന്നവരില്ല. സാപത്ത് ആചരിക്കാൻ പറ്റുമോ കേരളത്തിൽ? നിങ്ങൾ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റോ? പറ്റില്ല. എന്ത് വേണം? സ്വർഗത്തിൽ പോകണോ? കുടുംബത്തിൽ ജീവിക്കണോ? നാട്ടിൽ ജീവിക്കണോ എന്നുള്ളത് തീരുമാനിക്കണം. സാപത്ത് ആചരിക്കാൻ പോലും പറ്റില്ല നമുക്ക്. സാപത്ത് ഇവിടെ ആചരിക്കാത്തവർക്ക് അവിടെ എങ്ങനെ സാപത്ത്, നിത്യവിശ്രമം എങ്ങനെ കിട്ടും എന്ന് പറഞ്ഞു. ഇവിടെ സാപത്ത് ആചരിക്കാത്തവർ സ്വപ്നം കാണണ്ടോ? നിത്യവിശ്രമം ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ സാപത്തിനെ കുറിച്ച് എൻ്റെ സാക്ഷ്യമുണ്ട്. പ്രൈസ് ദ ലോർഡ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മൾ സമർപ്പിക്കപ്പെടുമ്പോൾ, പ്രതിഷ്ഠിക്കുമ്പോൾ, പ്രതിഷ്ഠയുടെ ഒരു പ്രത്യേക കൃപയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിലൂടെ എന്താണ് സംഭവിക്കുക? ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ആണ് എല്ലാ പുണ്യങ്ങളും ഒഴുകുന്നത്. മാമോദിസയിലൂടെ നമുക്ക് ലഭിക്കുന്ന 7 പുണ്യങ്ങൾ, ഈ പ്രതിഷ്ഠയിലൂടെ ലഭിക്കുന്ന പ്രത്യേക കൃപയിലൂടെ ഈ പുണ്യങ്ങളുടെ ഒഴുക്കിനെ, നീർച്ചാലിൻ്റെ ഒഴുക്കിനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം എന്താക്കും? സജ്ജമാക്കും. എന്ന് വെച്ചാൽ അമ്മയുടെ ഹൃദയം നമ്മുടെ ഹൃദയവുമായിട്ട് ഐക്യപ്പെടുമ്പോൾ, നമ്മുടെ ഹൃദയം കാണുമ്പോൾ പരിശുദ്ധാത്മാവ് എന്താവും? തുള്ളിച്ചാടും. പരിശുദ്ധാത്മാവ് തുള്ളിച്ചാടുക എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള ഈ പുണ്യങ്ങളുടെ തഴച്ചു വളരുന്നതാണ് ഈ പരിശുദ്ധാത്മാവ് തുള്ളിച്ചാടുക എന്ന് പറയുന്നത്.
അപ്പോൾ മമദീസായിൽ പരിശുദ്ധാത്മാവ് വന്നിട്ടും മൂലപാപങ്ങൾ ബ്ലോക്ക് ചെയ്ത് നമ്മൾ നോർമൽ ലൈഫ് നയിക്കണേ. പക്ഷേ ഈ മണവാട്ടിയുടെ ഹൃദയം കാണും പരിശുദ്ധാത്മാവ് എന്താവും, സന്തോഷത്താൽ തുള്ളിച്ചാടാൻ തുടങ്ങും. ഈ തുള്ളിച്ചാടാൻ തുടങ്ങുന്നതാണ് പുണ്യങ്ങൾ കൊണ്ട് നമ്മൾ നിറയുന്നത്. മനസ്സിലാവുണ്ടോ? അമ്മയുടെ ഹൃദയമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ മണവാട്ടിനെ കണ്ടു കഴിയുമ്പോൾ പിന്നെ ആര് സന്തോഷമായി? മണവാളന് സന്തോഷമായി. മണവാളൻ സന്തോഷത്തിൽ കുതിച്ചു ചാടും. പ്രൈസ് ദ ലോർഡ്. ആ കുതിച്ചു ചാട്ടമാണ് പുണ്യങ്ങൾ കൊണ്ട് നിറയുന്നത്. പ്രൈസ് ദ ലോർഡ്. അതാണ് നമുക്ക് വിശ്വാസ സ്ഥിരത നൽകുന്നത്. പ്രൈസ് ദ ലോർഡ്. അപ്പോൾ നിങ്ങളെ ഈ പ്രതിഷ്ഠയ്ക്ക് ഒരുക്കുന്നത്, നിങ്ങളെ ഈ പ്രാർത്ഥന പുസ്തകം നിങ്ങൾക്ക് തരാനോ ആ പ്രാർത്ഥന ചൊല്ലിക്കാനോ, നിങ്ങൾക്ക് അത്യാവശ്യം അക്ഷരജ്ഞാനം ഉള്ളവരാണ്, എല്ലാവർക്കും ഈ പുസ്തകം തന്നു വിട്ടാൽ നിങ്ങൾ പ്രാർത്ഥിച്ച് രക്ഷപ്പെട്ട. അപ്പം എല്ലാവരും എനിക്ക് ഈ പുസ്തകം തന്ന് എന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് എന്നോട് രക്ഷപ്പെട്ടുള്ളതാണ് പറയുന്നത്. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. ഒത്തിരി പേര് എൻ്റെ ഈ പുസ്തകം തന്നെ എനിക്ക് തന്നെ അയച്ചു തന്നിട്ട് എന്നോട് എങ്ങനെയും നേരെയാവാനാണ് പറയുന്നത്. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. ഞാൻ അവരോട് പറയാണ്, എന്ത് ഒരുങ്ങാതെ 10 പ്രമാണങ്ങൾ കൃത്യമായി അനുസരിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളത് കുമ്പസാരിച്ച് പാപോധനം നേടി നിങ്ങളുടെ ഹൃദയം വെടുപ്പാക്കിയാൽ അമ്മയുടെ വിമല ഹൃദയം കൊണ്ട് വരും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അമ്മ നയിക്കുന്നൊരവസ്ഥ, പിന്നെ നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്നൊരവസ്ഥ, നമ്മളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നൊരവസ്ഥ, നമ്മുടെ കുടുംബങ്ങളിലെ അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന അവസ്ഥ. ഹല്ലേലൂയ. ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തിലൊന്നും അസാധ്യ കാര്യങ്ങളില്ലേ? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്ത സ്ത്രീകളാണല്ലോ കേരളത്തിൽ. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്ത് നമുക്ക് വേണ്ടെന്ന ചൊര, ഇത് പറ്റില്ല കേസ്. എൻ്റെ ഭർത്താവിനെ, എൻ്റെ അമ്മായപ്പനെ, എൻ്റെ മരുമോനെ, എൻ്റെ അളിയനെ നേരെയാക്കാൻ പറ്റൂല. ഞാൻ പരമാവധി പരിശ്രമിച്ചു, ഒരു രക്ഷയില്ല. പ്രൈസ് ദ ലോർഡ്. അതൊക്കെ എഴുതി തള്ളി. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. പക്ഷേ വിമല ഹൃദയം കിട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം മാറും. ഇതെല്ലാം മാറും. അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലിയാണ്ടല്ലോ ഏത് പിശാചും അളിയനെ തളച്ചിട്ടിരിക്കുന്നു, അനിയനെ തളച്ചിട്ടിരിക്കുന്നു, ആരെ തളച്ചിട്ടെങ്ങനെന്നായാലും അവൻ ബന്ധിക്കപ്പെടും. യാതൊരു സംശയമില്ല കാര്യം. ക്രൈസ്ത സർപ്പം ബന്ധിക്കപ്പെടും, ഉറപ്പാണ്. പക്ഷെ നമുക്ക് അമ്മേനെ കൂട്ടി പിടിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ജപമാലയൊന്നും ചെല്ലാൻ പറ്റുന്നില്ല. ക്രൈസ്തലോ. ഹല്ലേലൂയ. നമുക്കൊന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ സ്തുതിക്കുന്നവരാണെങ്കിൽ നാഭിയിൽ നിന്ന് സ്തുതിയേറണം. അതാണ് എൻ്റെ, എന്നാലാണ് ഈ നമ്മൾ മാമദീസ മുങ്ങിയിപ്പോൾ തുടങ്ങി. മാമദീസ വാക്ക് നമുക്കറിയാലോ, നിങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കും. മാമദീസ മുങ്ങിയ അന്ന് തന്നെ നമ്മുടെ കുടുംബത്തിൽ മദ്യം വിളമ്പി അന്ന് തന്നെ പരിശുദ്ധാത്മാവിനെ കടത്തി ഉറക്കിയവരാണ് നമ്മളെ. മനസ്സിലാവുണ്ടോ? നമ്മുടെ വീടും നമ്മുടെ മുറികളും ബാറുകളാക്കിയവരാണ്. അന്ന് തന്നെ പരിശുദ്ധാത്മാവിനെ നമ്മൾ നിർവീര്യമാക്കി. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഈ നാഭിയിൽ തന്നെ അവിടെ കിടക്കണം. അതുകൊണ്ട് ഈ നാഭിയിൽ നിന്ന് സ്തുതിക്കണം എന്ന് പറഞ്ഞെന്താ, ഈ പരിശുദ്ധാത്മാവ് എവിടെ നിന്ന് ഉണരണം? നാഭിയിൽ നിന്ന് ഉണരണം. മാമോദീസ വാഗ്ദാനം ലംഘിച്ചത് മുതൽ നിങ്ങൾ കുമ്പസാരിക്കണം. നിങ്ങളുടെ വീട്ടിൽ മദ്യം വിളമ്പിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 6 മാസം നിങ്ങൾ മത്സ്യമാംസം ഉപേക്ഷിച്ച് നിങ്ങൾ ഓരോ കുദാശകൾ നിങ്ങൾ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 6 മാസം മത്സ്യമാംസം ഉപേക്ഷിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ കെട്ടിയവനെ വിളമ്പിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ മോനെ വിളമ്പിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ വിളമ്പിയില്ല, അയൽപക്കത്തെ ഒരു വീട് പണിതിട്ട് ഒരു ഫ്രീ ആയിട്ട് കിടക്കണ്ടായിരുന്നു, അവിടെ വിളമ്പിയെന്ന് പറഞ്ഞു. പ്രാർത്ഥനയിൽ ശക്തമായിട്ട് ഒരാളെന്ന് മറുപടി പറഞ്ഞതാ, എൻ്റെ വീട്ടിൽ വിളമ്പിയില്ല എന്ന്. എവിടെ വിളമ്പിയത്? അയൽപക്കത്ത് വീട് ഫ്രീ ആയിട്ട് കിടക്കണ്ടായിരുന്നു, അവിടെയാണ് എല്ലാവർക്കും കൊടുത്തത്. പറഞ്ഞ് മനസ്സിലാവുണ്ടോ? പറയണ മനസ്സിലാവുണ്ടോ? എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നു. നമ്മൾ ഈ കുദാശകൾ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവിക ജീവൻ നമുക്ക് തരുന്നതാ. അന്ന് പറ്റും നമ്മൾക്ക് വിശ്വാസികൾ മദ്യപിക്കാൻ പാടുണ്ടോ? അന്ന് തന്നെ പണി കഴിഞ്ഞു. എന്നുവെച്ചാൽ യേശുക്രിസ്തുവിനെ ഏറ്റവും നിന്ദിക്കുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഈ കുദാശ സ്വീകരണ ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിൽ മദ്യം വിളമ്പുക, അതായത് വിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ അവഹേളനമാണ്. യേശുക്രിസ്തുവിനെ പച്ചയ്ക്ക് കുഴിച്ചിറക്കണ പണിയാണ്. 6 മാസം ഓരോ കുദാശയ്ക്കും നമ്മൾ പ്രാശ്ചിത്ത പരിഹാരം ചെയ്യണം. ഇത് ചെയ്തിട്ട് ഞാനിവിടെ നിൽക്കുന്നത്. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ഒരു തീരുമാനം എടുക്കുക. നമ്മുടെ ഭവനങ്ങൾ കുദാശ പരികർമ്മം ചെയ്യുന്ന ദിവസങ്ങൾ യേശുവിൻ്റെ ഭവനങ്ങളായി. നമ്മൾ ഹൃദയം കഠിനമായിരിക്കുന്നതിൻ്റെയും കാരണം, അനുതാപമില്ലാത്തതിൻ്റെയും കാരണം നമ്മൾ കുദാശകളെ അവഹേളിക്കുന്നതുകൊണ്ടാണ്. വീണ്ടും യേശുക്രിസ്തുവിനെ നമ്മൾ എന്ത് ചെയ്യണം?
അറിവോടെ നമ്മൾ കുരിശി തറക്കുകയാണ്. വെറുതെ മനസ്സിലാവുണ്ടോ? ഹൃദയം കഠിനമാണ്, അനുതാപമൊന്നുമില്ല. വെറുതെ ഒരു ചടങ്ങ് കുമ്പസാരം നടത്തുന്നു മാത്രമേ ഉള്ളൂ, ഒരു അനുതാപമില്ല, ശരിയായ ആത്മശോധനയില്ല. എന്താണ് പാപം, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് നമുക്കറിയില്ല. ആശയക്കുഴപ്പമാണ് നമുക്ക്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനം എടുക്കുക. ഞാൻ പറയുന്നത് നാട്ടിൽ നടമാടുന്ന മ്ലേച്ഛതകളല്ലെങ്കിൽ നിങ്ങൾ എല്ലാ കസേരയും അങ്ങനെ മരക്കഷ്ണം എന്തെങ്കിലും കണ്ടുപിടിച്ചെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് നടക്കുമ്പോൾ ഒരു തൊഴിൽ പിന്നീന്ന് മുമ്പിൽ നിന്ന് തന്നത് ഇത് ഫാക്റ്റാണ്. ആണല്ലേ എന്ന് പറഞ്ഞ ചേട്ടാ, എന്നെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട ചേട്ടാ, അന്ന് ഞാൻ പറഞ്ഞിങ്ങനെ തന്നെയല്ലേ. പ്രൈസ്തലാ, അതെ. നമ്മൾ ഈ അഭിനയം കൊണ്ടൊന്നും നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതം മാറണം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറാനായിട്ട് ഒരു തീരുമാനം എടുക്കാം. നിങ്ങൾ മാറിയാൽ നിൻ്റെ കുടുംബം രക്ഷപ്പെടും. ഐ മസ്റ്റ് ചേഞ്ച്. ഞാൻ മാറിയാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടും. അല്ല, കുടുംബം മാറിയിട്ട് ഞാൻ രക്ഷപ്പെടുന്ന നില പറയണം. നാട്ടുകാർ മുഴുവൻ നന്നായിട്ട്, വീട്ടുകാർ നന്നായിട്ട് ഞാൻ നന്നാവാമെന്ന് പറഞ്ഞാൽ ഞാൻ മാറാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഞാൻ മാറിയാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടും. സോ ഐ മസ്റ്റ് ചേഞ്ച്. എല്ലാവരും ഒരു തീരുമാനം എടുക്കുക, ഞാൻ മാറണം. യേശു ക്രിസ്തുവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന കേരളത്തിലെ വിശ്വാസ സമൂഹമേ, ലോകവിജ്ഞാനത്തിന്റെ തിരതലലിൽ ഗുരുവിനെ മറന്നുപോയവരുടെ പഠനങ്ങളാൽ ചിന്തകളിൽ അസ്വസ്ഥരാകേണ്ട. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുന്നു. വാക്കുകളിലും വാചകങ്ങളിലും വിജ്ഞാന കസർത്ത് നടത്തി പ്രമാണങ്ങൾ ലംഘിക്കാൻ ആര് തന്നെ പറഞ്ഞാലും അത് പാപമാണ്. യോഗ, റേക്കി, പ്രാണിക് ഹീലിംഗ്, ഹോളിസ്റ്റിക് ഹീലിംഗ്, അക്വപഞ്ചർ തുടങ്ങി ന്യൂ ഏജ് ആത്മീയതകളോട് ക്രൈസ്തവന്റെ സമീപനം എന്താകണമെന്ന് തിരുസഭ നിഷ്കർഷിക്കുന്ന പഠനരേഖകളായ ഒറാസിയോനിസ് ഫോർമാസ്, ജീസസ് ക്രൈസ്റ്റ് ദ ബെയർ ഓഫ് ദ വാട്ടർ ഓഫ് ദ ലൈഫ് എന്നിവയുടെ മലയാള പരിഭാഷയുടെ രണ്ടാം ഭാഗം യേശു ക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ വിപണിയിൽ എത്തിയിരിക്കുന്നു. ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഈ പുസ്തകത്തെ കുറിച്ച് പറഞ്ഞു, ഈ കാലഘട്ടത്തിന്റെ വലിയ അനുഗ്രഹമാണിത്. പാലാരൂപതയുടെ സഹായമത്രാൻ അഭിവന്ദ മാർ ജേക്കബ് മുരുക്കൻ പിതാവ് ഇങ്ങനെ പറഞ്ഞു, എല്ലാ അജപാലകരും സഭാംഗങ്ങളും വായിച്ചു പഠിക്കേണ്ട അത്യാവശ്യമായ, ഏറ്റവും അത്യാവശ്യമായ പുസ്തകമാണ് യേശു ക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ. ഒന്നാം പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ച അഭിവന്ദ്യ ജേക്കബ് മനത്തോടത്ത് പിതാവ് അവതാരികയിൽ ഇങ്ങനെ എഴുതി, ഈ കാലഘട്ടത്തിൽ ഒരു സാധാരണ ക്രിസ്തു വിശ്വാസിയുടെ മുന്നിലെ ചതിക്കുഴികൾ എന്തൊക്കെയാണ് എന്ന് യേശു ക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ വ്യക്തമായി കാണിച്ചു തരുന്നു. എന്തെന്നാൽ പാപത്തെപ്പറ്റി ശരിയായ ആശയത്തെയും ക്രിസ്തുവിലൂടെയുള്ള പാപമോചനത്തിന്റെ ആവശ്യകതയെയും ന്യൂ ഏജിൽ കീഴ്മേൽ മറിക്കുന്നു. ഈ പുസ്തകത്തെപ്പറ്റി ആർച്ച് ബിഷപ്പ് എമിറേറ്റസ് മാർ ജേക്കബ് തൂമ്പുഴി പിതാവ് ഇങ്ങനെ പറഞ്ഞു, ക്രിസ്ത്യൻ പ്രാർത്ഥനയുടെ അതിർത്തി രേഖയും അതിർവരമ്പുകളും ഈ രേഖയിൽ പരിശുദ്ധ പാപ്പാമാർ കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. പുതിയ രീതിയിലുള്ള ധ്യാന രീതികൾ ആവിഷ്കരിക്കുന്നവരെ ശരിക്കും കണ്ണു തുറപ്പിക്കുന്നതാണ് യേശു ക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ എന്ന പുസ്തകം. യേശു ക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ എന്ന ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് ഇപ്പോൾ പോസ്റ്റ് വഴി ലഭ്യമാണ്. ഈ ഡോക്യുമെന്റിനെ ആധാരമാക്കി ബഹുമാനപ്പെട്ട വൈദികരും അൽമായ ശ്രേഷ്ഠരും എഴുതിയ ആർട്ടിക്കിൾസും നവയുഗ ആത്മീയതയും ക്രിസ്തീയ ആത്മീയതയും തമ്മിലുള്ള അന്തരങ്ങളെക്കുറിച്ചുള്ള ലേഖനങ്ങളും അടങ്ങിയ നവയുഗ ആത്മീയത എന്ന പുസ്തകവും ഇതിനോടൊപ്പം വാങ്ങി വായിക്കുന്നത് ഉപകാരപ്രദമായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു. യേശു ക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ എന്ന പുസ്തകം അഥവാ സഭയുടെ ഡോക്യുമെന്റ് വായിച്ചു മനസ്സിലാക്കാൻ നവയുഗ ആത്മീയത എന്ന ഈ ചെറു പുസ്തകം സഹായകമായിരിക്കും. ഈ പുസ്തകത്തിന്റെ വില 50 രൂപയും യേശു ക്രിസ്തു ജീവജലത്തിന്റെ വാഹകൻ എന്ന പുസ്തകത്തിന്റെ ഒരു കോപ്പിക്ക് 200 രൂപയുമാണ് വില. കോപ്പികൾ ആവശ്യമുള്ളവർ 9444644577 എന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും അഡ്രസ്സും ആവശ്യമുള്ള കോപ്പികളുടെ എണ്ണവും വാട്സാപ്പ് മെസ്സേജായി അയക്കേണ്ടതാണ്. ഫോൺ വിളികൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. The countdown has begun, but none is aware.
The third secret of Fatima was concerned about the apostasy of the church, and therefore it could affect not only Christians but the whole world. Cardinal Ratzinger in 1984. ഇതുവരെ മൂടിവെക്കപ്പെട്ടതും ഭൂമിയുടെ നിലനിൽപ്പിനെയും ഭൂമുഖത്തുള്ള സകലരുടെയും ആത്മാക്കളുടെ രക്ഷയെ ബാധിക്കുന്നതുമായ ഫാത്തിമ നാലാം രഹസ്യം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫാത്തിമ മൂന്നാം രഹസ്യത്തിലെ രണ്ടാമത്തെ ഭാഗം ഞങ്ങൾ വിമലഹൃദയത്തിന്റെ മക്കൾ സകല ജനപദങ്ങൾക്കും വേണ്ടി അനാവരണം ചെയ്തിരിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല എന്ന വചനമാണ് മൂടിവെക്കപ്പെട്ട ഫാത്തിമ രഹസ്യങ്ങളുടെ ആധികാരികതയെക്കുറിച്ച് പഠിക്കാനും അതിലെ നിഗൂഢതകൾ കണ്ടെത്താനും ഞങ്ങൾക്ക് പ്രചോദനം നൽകിയത്. ഇത്തരം അന്വേഷണങ്ങൾക്കൊടുവിൽ ഫാത്തിമ മൂന്നാം രഹസ്യം ചുരുളഴിയുന്നു, വെളിപ്പെടുത്തിയതും വെളിപ്പെടുത്താത്തതും എന്ന പേരിൽ ഞങ്ങൾ പുറത്തിറക്കിയ പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പ് ഇപ്പോൾ വിപണിയിലുണ്ട്. ഫാത്തിമ മൂന്നാം രഹസ്യം ജാതി മത ഭേദമന്യേ എല്ലാവരെയും അറിയിക്കണം എന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ ആഗ്രഹം നിറവേറ്റാനുള്ള ഈ യജ്ഞത്തിൽ പങ്കുചേരാൻ പ്രചോദനം ലഭിക്കുന്നവർ 9447644577 എന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സും ആവശ്യമുള്ള കോപ്പികളുടെ എണ്ണവും വാട്സാപ്പ് മെസ്സേജായി പോസ്റ്റ് ചെയ്യുക. ഫോൺ വിളികൾ നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ്. ക്രേദോ ഇൻ സ്പിരിറ്റും സാങ്ക്തും സാങ്ക്തം എക്ലേസിയം കത്തോലിക്ക സാങ്ക്തോറും കൊമ്മുണിയോണം റെമിസിയോണം പെക്കത്തോറും കാർണിസ് റെസ്രക്സിയോണം ബീതാം എത്തേർണാം ആമേൻ. ആവേ മരിയാ.